വെള്ളച്ചാട്ടൊക്കെ ഉണ്ട്. എന്തൊരു രസമല്ലേ വളവാണ്. ഞാൻ ഇപ്പൊ നോക്കി പോകല്ലേ ഇത് ഇവിടെ ചിരിച്ച ഒരു തോൽച്ച ഇവിടെയാണ് നമ്മൾ വരക്കാൻ നോക്കാം. വേഗം വണ്ടി എടുത്ത് പോയിണ്ടാവും. എന്ത് ഭംഗി നിന്നെ കാണാന്ന് പറഞ്ഞ പോലെയാണ് സ്ഥലം. അട്ടപ്പാടിയിലെ സുന്ദരമായ നിമിഷം. നഷ്ടാണ് അറിയോ. എന്നിട്ട് ആകെ ഇസ്കാലായിക്കോളൂ. ഇതാണ് ഞങ്ങളുടെ ഗൈഡ് മിസ്റ്റർ ജംഷീർ. സ്കൂട്ടിമേല് 4 ആൾക്കാർ. പട്ടിയും കുട്ടിയൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ എപ്പോഴാ വരുത്തി? ഊട്ടിക്ക് അന്ന് പോയതല്ലേ, പിന്നെ പോയിട്ടില്ലല്ലോ. ഞാനന്നാ ചെക്കന്മാരൊക്കെ വേറെ പിടിച്ചടിച്ചോണ്ടേ. ആരൊക്കെ? കോട്ടൊക്കെ ഉള്ളേ.
ആ വണ്ടി കാറിലോ? രാവിലെ പോയിട്ട് എപ്പോഴാണ് പോകുന്നത് അവിടുന്ന്? ഞങ്ങള് രാത്രി പോയത്. എന്നിട്ടോ അവിടെ നിന്നോ? നിന്നിട്ടൊന്നുമില്ല. നേരം കൊടുക്കുമ്പോഴൊക്കെ അവിടെ ഇറങ്ങി വൈകുന്നേരം. വൈകുന്നേരം അങ്ങനെ പോന്നു. അവിടെ പോയിട്ട് ഇങ്ങനെയോട് പറയാം. പത്തായിട്ട് ഇങ്ങനെയുള്ള ഒരു രക്ഷയില്ലാത്ത ഫുൾ തെളിവോടെ കിട്ടണം.